ബാർജ് ദുരന്തത്തിൽ 11 മൃതദേഹങ്ങൾ കൂടി കണ്ടെത്തിയതോടെ മരിച്ചവരുടെ എണ്ണം 5 മലയാളികളടക്കം 60 ആയി ഉയർന്നു. സംഭവം നടന്ന 5 ദിവസം പിന്നിടുമ്പോഴും 15 പേരെ കൂടി ഇനി കണ്ടെത്താനുണ്ട്. കാണാതായവർക്കായി നാവികസേനയും വ്യോമസേനയുമാണ് രക്ഷാപ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കുന്നത്. കാണാതായവരിൽ മലയാളികളുമുണ്ട്. വിവരങ്ങൾ കൃത്യമായി ലഭിക്കുന്നില്ലെന്ന് അപകടത്തിൽപ്പെട്ടവരുടെ ബന്ധുക്കൾ പരാതിപ്പെടുകയാണ്. മരിച്ചവരുടെ കുടുംബത്തിന് നഷ്ടപരിഹാരമായി 75 ലക്ഷം രൂപ വരെ നൽകാൻ തീരുമാനമായി. മുംബൈ തീരത്തുണ്ടായ ബാർജ് ദുരന്തത്തിൽ മരിച്ചവരുടെ കുടുംബാംഗങ്ങൾക്ക് 35 മുതൽ 75 ലക്ഷം രൂപ വരെ നഷ്ടപരിഹാരമായി ലഭിക്കും. എസ്കലേഷയും ഇൻഷുറൻസ് തുകയും ചേർന്ന് അടുത്ത 10 വർഷത്തെ സേവന കാലാവധി കണക്കാക്കിയാകും ശമ്പളത്തിന് തുല്യമായ തുക നഷ്ടപരിഹാരമായി നൽകുകയെന്ന് അഫ്കോൺ ഇൻഫ്രാസ്ട്രക്ചർ അറിയിച്ചു. അഫ്കോൺ ചാർട്ട് ചെയ്തിട്ടുള്ള ബോംബെ ഹൈവേയിലെ P305 ബാർജാണ് അപകടത്തിൽപ്പെട്ടത്. അപകടത്തിൽ മരിച്ചവരുടെ മക്കളുടെ വിദ്യാഭ്യാസത്തിനായി ട്രസ്റ്റിന് കീഴിൽ സ്കോളർഷിപ്പ് ഏർപ്പെടുത്തുമെന്നും പ്രസ്താവനയിൽ പറയുന്നു. ടൌട്ടി ചുഴലിക്കാറ്റിനെ തുടർന്ന് ബോംബെ ഹൈവേയിലെ ONGC എണ്ണക്കിണറുകൾക്ക് സമീപമാണ് ബാർജ് കടലിൽ മുങ്ങി അപകടം സംഭവിക്കുന്നത്. ബാർജിൽ 261 പേരുണ്ടായിരുന്നു. 11 മൃതദേഹങ്ങൾ കൂടെ കണ്ടെത്തിയതോടെ ബാർജ് ദുരന്തത്തിൽ മരിച്ചവരുടെ എണ്ണം 5 മലയാളികളടക്കം 60 ആയി ഉയർന്നു. സംഭവം നടന്ന് 5 ദിവസം പിന്നിടുമ്പോഴും 15 പേരെ കൂടി കണ്ടെത്താനുണ്ട്. ഇനിയും മലയാളികളുണ്ടെന്നാണ് അറിയാൻ കഴിഞ്ഞത്. ബാർജിൽ നിന്ന് ഇതുവരെ 22 മലയാളികളടക്കം 186 പേരെയാണ് രക്ഷപ്പെടുത്തിയത്. കാണാതായവർക്കായി നാവികസേനയും വ്യോമസേനയുമാണ് രക്ഷാപ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കുന്നത്. പ്രേംലാൽ, ടെലിന്യൂസ്, മുംബൈ.